എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ഒരു നാടൻ വിഭവം, ഒരു നാടൻ അച്ചാറാണ്. ഇതെന്താ മനസ്സിലായോ? അമ്പഴങ്ങ എന്ന് പറയുന്ന സാധനമാണ്. ഹോഗ് പ്ലം എന്ന് ഇംഗ്ലീഷിൽ പറയും. HOGPLUM. അപ്പോൾ ഇതെന്ന് വെച്ചാൽ കുറേ വൈറ്റമിൻ സിയും അയേൺ കണ്ടൻറ്റും ആൻറ്റി ഓക്സിഡൻ്റും ഒക്കെ ഉള്ളൊരു സാധനമാണ്. ഇത് സീസണലായിട്ട് കിട്ടുന്ന ഒരു കാര്യമാണ്, അതായത് എപ്പോഴും ഇത് കിട്ടില്ല. ഇപ്പോൾ ഇതിൻ്റെ കാലമാണ്, ധാരാളം കിട്ടാണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് മേടിച്ചതാണ്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഇത് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇതിൻ്റെ ഉള്ളിലൊരു വലുതാവുന്നതിനനുസരിച്ച് വലിയൊരു കുരു പോലെ വരും. അത് അങ്ങനെ ആയിക്കഴിഞ്ഞാൽ വാങ്ങിയിട്ട് പിന്നെ കാര്യമില്ല. അപ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് ഈ തോല് മാത്രമേ പിന്നെ ഉണ്ടാവുള്ളൂ ഭക്ഷ്യയോഗ്യമായിട്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ നോക്കൂ, ഇതിപ്പോൾ ഇത് മുറിച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഇരിക്കണം. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഇത് മുഴുവൻ ഒരു കുരുവായിട്ട് അങ്ങോട്ട് മാറും. അപ്പോൾ ഇങ്ങനെ കുറച്ച് ചെറിയതാകുമ്പോൾ, വളരെ ചെറുതായിട്ടിരിക്കുന്ന സമയത്ത് മേടിക്കുകയാണ് നല്ലത്. അപ്പോൾ ഇപ്പോൾ ഇത് പാകമാണ്, നമുക്ക് അച്ചാറിടാനൊക്കെ പാകമാണ്. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇത് ഉപ്പിലിട്ടും വെക്കാം. കുപ്പി വരണിയിൽ നല്ലോണം ഇട്ടിട്ട് ഉപ്പും ഇട്ട് വെച്ചാൽ മതി. അപ്പോൾ ഞാൻ ഇതൊന്ന് കുറച്ചെടുത്തിട്ട് അച്ചാറുണ്ടാക്കാൻ കുറച്ച് ഉപ്പിലിടാന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇത് ആദ്യം ചെയ്യേണ്ടത് നല്ലോണം വെള്ളമൊക്കെ തുടച്ച് ഇങ്ങനെ, ഇപ്പോൾ ഈ ഒരു കഷ്ണം ഉണ്ടല്ലോ, ഈ ഒരു കഷ്ണത്തിനെ വീണ്ടും കുറച്ചും കൂടെ മുറിച്ച് ചെറുതാക്കി, ഏകദേശം നമുക്ക് നല്ല നമ്മളെ മാങ്ങേൻ്റെ ഒക്കെ അതേ ടേസ്റ്റ് ആട്ടോ, നല്ല ടേസ്റ്റിയാണ്. അച്ചാറുണ്ടാക്കിയാലും ഉപ്പിലിട്ടാലും അതെ. അപ്പോൾ ഞാനിതൊന്ന് നന്നായി കഴുകി തുടച്ച് മുറിച്ച് കൊണ്ടുവരാം. ഇതേ കണ്ട, നമ്മൾ അമ്പഴങ്ങയൊക്കെ ഞാൻ മുറിച്ചെടുത്തു. ഏകദേശം ഇങ്ങനത്തെയൊക്കെ കഷ്ണങ്ങളാക്കിയാൽ മതി. ഇതിങ്ങോട്ട് ചുരുങ്ങിപ്പോകും, അത്ര ചെറുതാക്കണം എന്നില്ല. പിന്നെ നന്ന ചെറുതാണെങ്കിൽ ഒറ്റയടിക്ക് അത് മുറിക്കേണ്ട കാര്യമില്ല കേട്ടോ. നമ്മൾ കടുമാങ്ങയൊക്കെ ചെയ്യുന്ന മാതിരി അങ്ങനെ ചെയ്യാം. ഇപ്പോൾ അത്ര ചെറുതല്ലായിരുന്നു. പിന്നെ ഇതേ ഞാനിത് കുറച്ച് ഉപ്പിലിട്ട് വെക്കുകയും ചെയ്തു. മുഴുക്കനിട്ടിട്ട് കുറച്ച് ഉപ്പൂട്ടിട്ട് വെച്ചു. നല്ല കഴുകി തുടച്ച് ചെയ്യണം. ഞാനിതിന് വിനെഗർ യൂസ് ചെയ്യുന്നില്ല, അതുകൊണ്ട് വെള്ളം ഒട്ടും പാടില്ല. ശ്രദ്ധിച്ച് നല്ലോണം തുടച്ച് വെള്ളം ഇല്ലാന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിടുകയാണ്. അപ്പോൾ ഇത് ഇപ്പം തന്നെ ഞാൻ ചെയ്യുന്നില്ല, ഇന്നിപ്പോൾ രാത്രിയാണ്. ഇത് ചെയ്ത് ഉപ്പിട്ട് കുറച്ച് വെച്ചിട്ട് നാളെ ചെയ്യാം നമുക്ക്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒന്ന് ഉപ്പൊന്നും അതിൽ പിടിക്കട്ടെ, എന്നിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ കുറച്ചും കൂടെ സ്വാദ് കൂടും. അപ്പോൾ അതിങ്ങനെ ഒന്ന് ഉപ്പിട്ടിട്ട് അവിടെ വെച്ചിരിക്കുക. നല്ല പുളിയുള്ള സാധനം കേട്ടോ, അപ്പോൾ നല്ല കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഉപ്പൊക്കെ കൂട്ടി കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതേ അതവിടെ നിന്ന് അടച്ച് വെച്ചേക്കാം, എന്നിട്ട് നാളെ നമുക്ക് ഇത് അച്ചാറാക്കി മാറ്റാം. ഇതേ നമ്മൾ ഇന്നലെ എടുത്ത് വെച്ച അമ്പഴങ്ങയൊക്കെ കണ്ടോ, അതൊക്കെ ഉപ്പൊക്കെ ഉപ്പ് വെള്ളം അങ്ങനെ വന്നു. ഇതിൽ ഇപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അച്ചാറുണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിനാദ്യം ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് ചോക്കനെ വറുത്ത് കോരുക. ഇതിപ്പോൾ നമ്മുടെ ഉലുവ വറുത്ത് ചുവന്നപ്പോൾ അതിങ്ങോട്ട് മാറ്റി. പിന്നെ ഞാനൊരു കുഴിയുള്ള പാത്രം വെച്ചു കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നത് എണ്ണയാണ്, നമ്മുടെ എള്ളെണ്ണയാണ്. എന്നിട്ട് നമുക്ക് ഇനി അത് വറുത്തെടുക്കാനുള്ളത് കായാണ്. കായത് രണ്ട് ചെറിയ കഷ്ണങ്ങൾ. അപ്പോൾ അതൊന്ന് ഇതിലേക്ക് എടുത്ത് അതിങ്ങനെ പൊന്തി വരുമല്ലോ, എന്നിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുക. ഈ കുഴിയിലെടുത്ത് വെച്ചാൽ കുറച്ച് എണ്ണ മതി. അപ്പോൾ അത് അതിലിട്ട് കഴിഞ്ഞാൽ അത് വേഗം ഇങ്ങോട്ട് ആയി വന്നോളും. അത് ഈ കായം കൂടെ ഞാനിങ്ങോട്ട് അത് പൊന്തി വന്നപ്പം നന്നായി ആയിട്ടുണ്ട്, അങ്ങോട്ട് മാറ്റി വെച്ചു. ഇനി ഇതും കൂടെ നന്നായിട്ട് പൊടിച്ചു കൊണ്ടുവരാം. അപ്പോൾ ഇത് ഞാൻ ആ പൊടിയൊക്കെ പൊടിച്ചു കൊണ്ടുവന്നിട്ട് ഇത് ആവശ്യത്തിന് ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഇതേ ഞാൻ പാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കായം ചൂടാക്കി ബാക്കി എണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ചും കൂടെ എള്ളെണ്ണ തന്നെയാണ് ഒഴിക്കുന്നത്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഇതിൻ്റെ കൂടെ ഒഴിക്കുന്നത് നല്ലതാണ്, ഒരു ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് ചേർക്കാനുള്ളത് കറിവേപ്പില, കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. പിന്നെ കടുക്, ഉണക്കമുളക്. ഈ കടുക് പൊട്ടയിലേക്ക് ചേർക്കുന്നത് മുളക് പൊടിയാണ്. ഇതൊരു 1.5 ടീസ്പൂണോളം ഞാൻ ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മളിപ്പോൾ പൊടിച്ച് കൊണ്ടുവന്ന പൊടി, അത് ബാക്കിയുണ്ടെങ്കിൽ അത് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, നമുക്ക് ഇനി അച്ചാറുണ്ടാക്കുമ്പോൾ ഉപയോഗിക്കാം. അപ്പോൾ അതൊരു 1.5 ടീസ്പൂണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഇതൊന്ന് നന്നായി ഈ മുളക് പൊടിയിൽ നിന്ന് ഈ എണ്ണയിലാക്കി കൊടുക്കുക. ഇനി നമുക്ക് നമ്മൾ അമ്പഴങ്ങയും കൂടെ ഇതിലേക്ക് ചേർക്കാം, ആ വെള്ളം ഉൾപ്പെടെ. വേറെ വെള്ളമൊന്നും ഇതിൽ ആഡ് ചെയ്യണ്ട കേട്ടോ. വിനെഗറൊന്നും ചേർക്കുന്നില്ല, ഒരു പ്രിസർവേറ്റീവ്സും യൂസ് ചെയ്യുന്നില്ല. നാടൻ അച്ചാറാണ്, അതാണ് അതിൻ്റെ സ്വാദും. നമ്മൾ അച്ചാറൊക്കെ പാകമായിരിക്കണു.
ഇത് നോക്കൂ, ഞാൻ അത്രയ്ക്ക് മുളക് പൊടി യൂസ് ചെയ്തിട്ടില്ല. മുളക് പൊടി നന്നായി വേണ്ടവർക്ക് കുറച്ചും കൂടെ യൂസ് ചെയ്യണം കേട്ടോ. ഞാൻ കുറച്ച് കുറച്ചാണ് യൂസ് ചെയ്തത്. പിന്നെ ഈ സ്റ്റേജിൽ നമുക്ക് ഉപ്പൊക്കെ നോക്കണം. ഉപ്പ് നമ്മൾ ആദ്യം ഇന്നലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരിത്തിരി കൂടെ ഉപ്പ് ഇന്ന് ചേർക്കാം. ഈ ഇപ്പം നമ്മൾ ആ ചാറൊക്കെ പാകായിട്ട് പിന്നീട് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ അമ്പഴങ്ങ അച്ചാറൊക്കെ ഞാൻ പാത്രത്തിലാക്കി. വിനെഗറൊന്നും ചേർക്കാത്ത വളരെ നാടനായൊരു അച്ചാറാണ്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അമ്പഴങ്ങ കിട്ടിയാൽ തീർച്ചയായും ചെയ്യേണ്ട ഒരു അച്ചാറാണിത്. അപ്പം നിങ്ങൾ ഇത്ര നേരം കണ്ടതിന് താങ്ക് യു. ഇതുപോലെ ചെയ്തിട്ടൊന്ന് അഭിപ്രായങ്ങളൊക്കെ പറയണം. ടേക്ക് കെയർ, ബൈ.